ക്ഷേത്രക്കുളത്തിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ നിലയിൽ ഇന്ന് രാവിലെ സുരക്ഷാ ജീവനക്കാരാണ് മീനുകൾ ചത്തുപൊങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. എസ് ദിനേശ് കുമാറാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ദിനേശ്, എന്താണ് ഈ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാനുണ്ടായ സാഹചര്യമായി കണക്കാക്കുന്നത്? തളി ക്ഷേത്രക്കുളത്തിൽ സുരക്ഷാ ജീവനക്കാരാണ് മീനുകളെ കൂട്ടത്തോടെ ചത്ത നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും, മീനുകൾ കൂട്ടത്തോടുകൂടി തന്നെ ചത്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഈ ഒരു മത്സ്യങ്ങൾ ഇങ്ങനെ കൂട്ടത്തോടെ ചത്തുപൊങ്ങാനുള്ള കാരണം എന്താണ് എന്നുള്ള കാര്യത്തിലുള്ള ഒരു പരിശോധനയാണ് ഇനി നടക്കേണ്ടത്. അത്തരത്തിൽ ഒരു പരിശോധന നടക്കും. ഒപ്പം തന്നെ പോലീസും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഏതെങ്കിലും സാധാരണ നമുക്കറിയാം നഗരത്തിൻ്റെ നഗരമധ്യത്തിലാണ് ഈ തളി ക്ഷേത്രവും അതിൻ്റെ കുളവും എല്ലാം തന്നെ ഉള്ളത്. ഒരു പക്ഷേ ഈ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ നിന്നുള്ള ടോക്സിക് ആയ മാലിന്യങ്ങൾ ഇതിൽ കലർന്നതാവാം ഒരു പക്ഷേ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ കാരണം എന്നുള്ള ഒരു നിഗമനത്തിൽ ആണിപ്പോൾ. എന്തായാലും എന്നാലും കൂടുതൽ അന്വേഷണം നടക്കുന്ന മുറയ്ക്ക് മാത്രമായിരിക്കും ഇത് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. എന്തായാലും നമുക്ക് ഇവിടെയുള്ള സുരക്ഷാ ജീവനക്കാരൻ ഇപ്പോൾ ഈ തളി ക്ഷേത്രത്തിന്റെ സുരക്ഷാ ജീവനക്കാരൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു ഈ സംഭവം? സംഭവം ചെറിയ ഡ്യൂട്ടിയിലുള്ള രാത്രി നിൽക്കുന്ന ഡ്യൂട്ടിക്കാരൻ ഏരമണിക്ക് ഒഴിവാവും. അപ്പോൾ ഞങ്ങൾ കയറണം ഏരമണിക്ക്. അപ്പം ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞ പ്രദീപ് എന്ന് പറഞ്ഞ ഉണ്ണിയേട്ടൻ വന്ന് താക്കോലി ഏൽപ്പിക്കുകയാണ്. അപ്പോഴാണ് ആ ഡ്യൂട്ടിക്കാരനാണ് പറയണത് നീ ഇങ്ങനെ പൊന്തുണ്ട് ചത്തിട്ട് എന്നുള്ളത്. ഏരമണിക്കാണ്, രാവിലെ ഏരമണിക്കാണ് കാണുന്നത്. മുമ്പ് ഇതേപോലെ ഉണ്ടായിട്ടില്ല? ഇല്ല, മുന്നേ ഒന്നും ഇതുവരെ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഈ തളി പരിസരത്തിൻ്റെ തൊട്ടടുത്ത വീട്. അപ്പോൾ അതിനെക്കൊണ്ട് എനിക്ക് ഈ ഇത് കുളത്തിനെ പറ്റിയിട്ടും ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ടും നമുക്ക് അങ്ങറ്റ അറിയുന്ന ആളാണ്. ഈ ചെറിയ മുതൽ 64 ജനനം, ആ ജനനം മുതൽ അവിടുന്ന് ഒരു 12 വരെയൊക്കെ നമ്മൾ ഈ കുളത്തിൽ നീന്തി കളിച്ച ആൾക്കാരാണ്. 12 ആളുകൾ ഇതിൽ കുളിക്കാറില്ല? എല്ലാവരും ഇറക്കില്ല, ഒരൊറ്റ കുട്ടിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ വരുന്ന ആൾക്കാരടക്കം. അങ്ങനെ ആ വെയിലിൻ്റെ മതിലിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഫോട്ടോ എടുക്കല്ലാതെ വേറെ ആരും ഒന്നും ചെയ്യലില്ല. എന്താണ് ഇതൊരു സംശയം? എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്കുള്ളത് ബലമായിട്ട് സംശയം, അവിടുത്തെ മാലിൻ ജലം ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അവിടുത്തേതാ അവിടുത്തെ കോയിലിട്ട് ആ കുളത്തിലേക്ക് അട്ടുകൊടുത്ത് അതൊക്കെ നേരത്തെ കാണാം. അതാ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ആ കോയിൽ കാണാം, അല്ലെങ്കിൽ ഒന്നും അപ്പുറം പോയി നോക്കിയാലും നമുക്ക് കാണാം. അവിടുന്ന് ചിലപ്പോൾ ഒരു പക്ഷേ മാലിന്യം വരുന്നു, ആ വെള്ളമുണ്ട്, ഈ മറ്റേ അയക്ക് വെള്ളം ഇതിലേക്കാണ് ഒഴുകണത് കുളത്തിലേക്ക്. കുളത്തിലേക്ക് പിന്നെ നഗരത്തിന്റെ ഭാഗങ്ങളിൽ നിന്നുള്ള ഈ ഓടയിൽ നിന്നുള്ള വെള്ളം അങ്ങോട്ട് വരുന്നുണ്ടോ സാധാരണ നിലയിൽ? ഓടയിലത്തെ വെള്ളം വരുന്ന ഇപ്പൊ അവിടെ കെട്ടി കിടക്കുന്ന വെള്ളം അങ്ങനെ വന്നിട്ട് തിങ്ങിയിട്ട് ഇതിലേക്ക് പോകുന്നാണോ എന്ന് അറിയില്ല. അവിടെ ഓവ് റെഡിയില്ല. അപ്പൊ ഇനിയിപ്പോ അവിടെ അവിടെ ഒന്ന് നോക്കണോ? അവിടെ ഈ ഒഴുക്കുള്ള സ്ഥലം അവിടെയാ. ആ ഒഴുക്കുള്ള സ്ഥലം ഒന്ന് അവിടെ നോക്കണം. ഇവിടെ ഇപ്പൊ വെള്ളം പൊന്തി കഴിഞ്ഞാൽ അതാ കാണുന്നത് ദേശം കൂടി ഇത്ര ഇത്ര വരും ഇവിടെ വെള്ളം പൊന്തി. അപ്പൊ അവിടെ ഒഴുക്ക് വരും. ഇവിടെ നമ്മള് ഓഫീസർ ആദ്യം നമ്മള് മാനേജറെ വിവരം അറിയിച്ചിട്ടുണ്ട്. മാനേജറെ വിവരം അറിയിച്ചിട്ട് പോലീസ് ഇവിടെ വന്ന് നോക്കണുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ അന്നേരം വലിയ മാനേജറല്ല, പ്രദീപ് എന്ന് പറഞ്ഞ ചീപ്പ് മാനേജറാണ് വിവരം അറിയിച്ച്. മൂപ്പര് ഇവിടെ വന്ന് നോക്കി, അതിന്റെ പിന്നെ പോലീസ് ഇവിടെ വന്നിട്ട് പോയതാ. എന്തായാലും ഈ ഈ സെക്യൂരി സുരക്ഷാ ജീവനക്കാരൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഒരു പക്ഷേ ഈ കുളത്തിനോട് ചേർന്നുള്ള ഡ്രൈനേജ് അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രൈനേജിൽ നിന്നോ മറ്റോ ഓവർഫ്ലോ ആയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ഇത് ലീക്കായിട്ടോ ഇതിലേക്ക് ചിലപ്പോൾ ടോക്സിക് ആയ മാലിന്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലെ ടോക്സിക് ആയ വെള്ളമോ ഒരു പക്ഷേ എത്തിയേക്കാം. അതായിരിക്കും ഇത്തരത്തിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങാൻ കാരണം എന്ന് തന്നെയാണ് പറയുന്നത്. ഈ പരിസരവാസികളും ആ ഒരു സംശയം തന്നെയാണ്. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ തളി ക്ഷേത്രക്കുളത്തിൽ ഇത്തരത്തിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇനിയിപ്പോൾ ഇത് കൃത്യമായ പരിശോധന നടത്തേണ്ടതുണ്ട്. ഈ വെള്ളവും മറ്റും പരിശോധിച്ച് ഇതിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ടോക്സിക് ആയ മാലിന്യങ്ങൾ എന്തെങ്കിലും കലർന്നിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന നടത്തേണ്ടതുണ്ട്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശരി, വിനേഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ന് കലാശപ്പോരം.